December 24, 1936. ഇന്ന് വിശുദ്ധ കുർബാനയുടെ സമയത്ത് ദൈവത്തോടും അവിടുത്തെ അമലോത്ഭവ മാതാവിനോടും ഞാൻ പ്രത്യേകമാം വിധം ഐക്യപ്പെട്ടു. അമലോത്ഭവ കന്യകയുടെ എളിമയും സ്നേഹവും എന്റെ ആത്മാവിനെ പുൽകി. അമലോത്ഭവയായ ദൈവമാതാവിനെ കൂടുതൽ അനുകരിക്കുന്നത് വഴി ഞാൻ ദൈവത്തെ ആഴത്തിൽ അനുഭവിക്കാൻ തുടങ്ങി. എന്തൊരളവറ്റ ആഗ്രഹമാണ് എന്റെ ആത്മാവിനെ ഗ്രസിക്കുന്നത്. ഈശോയെ, എങ്ങനെയാണ് ഇനിയും ഈ വിപ്രവാസത്തിൽ എന്നെ ഉപേക്ഷിക്കാൻ അങ്ങേക്ക് സാധിക്കുന്നത്? അങ്ങയോടുള്ള അഭിലാഷത്താൽ ഞാൻ മരിക്കുകയാണ്. അങ്ങയുടെ ഓരോ സ്പർശവും എന്റെ ആത്മാവിനെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നു. സ്നേഹവും സഹനവും ഒരുമിച്ചു പോകുന്നു. എങ്കിലും എത്ര വലിയ നിധിക്കു വേണ്ടിയും അങ്ങേക്കായുള്ള ഈ പീഡ വച്ചു മാറുകയില്ല. എന്തെന്നാൽ അപ്രാപ്യമായ ആനന്ദത്തിന്റെ പീഡയാണിത്. എന്റെ ആത്മാവിന്റെ മുറിവുകൾ സ്നേഹകരങ്ങളാൽ നൽകിയവയാണ്. ഉച്ചയ്ക്ക് ശേഷം ഒരു സഹോദരി വന്ന് വിശുദ്ധ ദിവസങ്ങൾ ചെലവഴിക്കാൻ എന്നെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. സമൂഹത്തിൽ തിരിച്ചെത്തിയതിനാൽ ഞാൻ സന്തോഷിച്ചു. ഞങ്ങൾ ക്രാക്കോവ് നഗരത്തിൽ കൂടി യാത്ര ചെയ്തപ്പോൾ അത് ബദലഹേമാണെന്ന് ഞാൻ ഭാവന ചെയ്തു. ജനങ്ങളെല്ലാം ധൃതിയിൽ ഓടി നടക്കുന്നത് കണ്ടപ്പോൾ ആരാണ് ദൈവത്തിന്റെ അഗ്രാഹ്യമായ ഈ ദിവ്യരഹസ്യത്തെക്കുറിച്ച് നിശബ്ദതയിൽ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നതെന്ന് ഞാൻ ഓർത്തു. ഓ പരിശുദ്ധ കന്യകേ, അങ്ങ് ഇന്ന് യാത്ര ചെയ്യുകയാണല്ലോ. അതുപോലെ ഞാനും ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രതീകാത്മകതയുണ്ടെന്ന് എനിക്ക് തോന്നി. ഓ പ്രശോഭിതയായ കന്യകേ, നിർമ്മലമായ സ്ഫടികമേ, പൂർണമായും ദൈവത്തിലായിരിക്കുന്നവളെ, എന്റെ ആത്മീയ ജീവിതത്തെ അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ ഞാൻ സമർപ്പിക്കുകയാണ്. അവിടുത്തെ ദിവ്യസുതന് പ്രീതികരമാക്കി അതിനെ മാറ്റണമേ. എന്റെ പരിശുദ്ധ അമ്മേ, ഇന്നത്തെ പാതിര കുർബാനയുടെ സമയത്ത് ഉണ്ണിമിഷിഹായി എനിക്ക് അമ്മയിൽ നിന്ന് ലഭിക്കുന്നതിനായി ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. എന്റെ ആത്മാവിന്റെ ആഴങ്ങളിൽ ദൈവിക സാന്നിധ്യം ശക്തമായി ഞാൻ അനുഭവിച്ചു. ഞാൻ ഉള്ളിൽ അനുഭവിക്കുന്ന സന്തോഷത്തിന്റെ ചലനങ്ങളൊന്നും പുറമേ കാണിക്കാതിരിക്കുവാൻ സർവശക്തിയും ഉപയോഗിച്ച് ഞാൻ പരിശ്രമിച്ചു. രാത്രി ഭക്ഷണത്തിന് മുൻപായി എന്റെ ഹൃദയത്തിന് പ്രിയപ്പെട്ടവരുമായി ക്രിസ്മസ് കേക്ക് ആത്മീയമായി പങ്കുവയ്ക്കുവാനായി ഞാൻ ചാപ്പലിൽ പ്രവേശിച്ചു. ഞാൻ അവരെ ഓരോരുത്തരെയും പേരു പറഞ്ഞ് ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് അനുഗ്രഹത്തിനായി യാചിച്ചു. എന്നാൽ അതുകൊണ്ട് അവസാനിപ്പിക്കാതെ പീഡിതരെയും ആകുലരെയും വേദനിക്കുന്നവരെയും അജ്ഞാനികളെയും പ്രത്യേകമായി പാപികളെയും ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഉണ്ണീശോയെ, ഇവരെയെല്ലാം അവിടുത്തെ കരകാണാ കരുണക്കടലിൽ മുക്കിയെടുക്കണമേ എന്ന് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. മാധുര്യവാനായ ഉണ്ണീശോയെ, ഇതാ എന്റെ കൊച്ചു ഹൃദയം, ഇത് അവിടുത്തേക്ക് പ്രിയപ്പെട്ട വാസഗേഹമായിരിക്കട്ടെ. ഓ അനന്തമഹിമ പ്രതാപവാനെ, അങ്ങ് എത്രയോ സന്തോഷവാനായി ഞങ്ങളിലേക്ക് ഇറങ്ങി വരുന്നു. ഇവിടെ യഹോവായുടെ ഇടിമുഴക്കങ്ങളുടെ ഭയപ്പാടില്ല. സൗമ്യനായ ഉണ്ണീശോ മാത്രം, അവിടുത്തെ മഹിമയ്ക്ക് കുറവൊന്നുമില്ലാതെ എല്ലാം മറച്ചു വച്ചിരിക്കുന്നതിനാൽ ഒരാത്മാവും അങ്ങയെ ഭയപ്പെടുന്നില്ല. അത്താഴത്തിന് ശേഷം വളരെ ക്ഷീണവും വേദനയും അനുഭവപ്പെട്ടതിനാൽ എനിക്ക് കിടക്കേണ്ടതായി വന്നു. എന്നാൽ പരിശുദ്ധ അമ്മയോടൊപ്പം ഉണ്ണീശോയുടെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ജാഗരണത്തിലായിരുന്നു.